പകലുറക്കം, ക്ഷീണം, കാലത്തുള്ള തലവേദന, ഉറങ്ങിയാലും ഉറക്കം മതിയാവാത്ത അവസ്ഥ, ഇതെല്ലാം ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അതായത് കൂർക്കം വലിയുടെ തീവ്രമായ അസുഖത്തിൻ്റെ പ്രകടനമാണ്. പലപ്പോഴും കൂർക്കം വലിക്കുള്ള ചികിത്സ എന്ന് പറയുന്നത് CPAP എന്ന മെഷീൻ എന്നുള്ള രീതിക്ക് ഒതുക്കി നോക്കും. എന്നാൽ 20% രോഗികൾ മാത്രമേ CPAP ഉപയോഗിക്കുകയുള്ളൂ. കൂർക്കം വലിയുടെ മറ്റ് ചികിത്സകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പരിചയപ്പെടാം. 1. ജീവിതശൈലിയിലുള്ള മാറ്റങ്ങൾ, അതായത് ചിട്ടയായ വ്യായാമം, തടി കുറയ്ക്കുക, മദ്യപാനം ഒഴിവാക്കുക, സ്ഥിരമായിട്ടുള്ള നിശ്ചിത സമയത്ത് ഉറങ്ങാൻ കിടക്കുക. 2. മയോ ഫങ്ഷണൽ തെറാപ്പി, അതായത് മുഖത്തെ പേശികൾക്കും നാവുകളെയും കവിളുകളെയും ബലപ്പെടുത്താനുള്ള എക്സസൈസുകൾ. 3. CPAP എന്ന മെഷീൻ, അതായത് ഉറങ്ങാൻ നേരത്ത് മാസ്ക് ഘടിപ്പിച്ച് ഉറങ്ങുക എന്നുള്ളത്. 4. മാൻഡിബുലാർ അഡ്വാൻസ്മെൻറ്റ് ഡിവൈസ്, വാ തുറന്നു പോകുന്നത് തടയാനും നാവ് പിന്നോട്ട് മറിഞ്ഞു പോകുന്നത് തടയാനുമുള്ള ഡിവൈസാണ് അത്. 5. സർജറി. മറ്റു കാരണങ്ങളാൽ CPAP ഉപയോഗിക്കാൻ പറ്റാത്തതോ അല്ലെങ്കിൽ മാൻഡിബുലാർ അഡ്വാൻസ്മെൻറ്റ് ഡിവൈസ് ഉപയോഗിക്കാൻ പറ്റാത്ത രോഗികൾക്കോ അവരുടെ ചികിത്സയെ എളുപ്പമാക്കാനും അവർക്കുണ്ടാകുന്ന കൂർക്കം വലിയുടെ തടസ്സങ്ങൾ മാറ്റിക്കൊടുക്കാനുമാണ് സർജറി ഗുണപ്പെടുന്നത്. ഓരോരുത്തർക്കും അവരുടെ ശരീരഘടനയനുസരിച്ചാണ് ചികിത്സ നിശ്ചയിക്കുന്നത്.